അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൾട്ടിമീറ്ററാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്താൽ അവർക്ക് വലിയ ഉപകാരമായി എന്നൊക്കെ വരും. അപ്പോൾ നമ്മൾ ആദ്യം മൾട്ടിമീറ്റർ, ഇതാണ് മൾട്ടിമീറ്റർ. ഈ പാക്കിൽ ഇതിനോടൊപ്പം തന്നെ 2 പ്രോബുകളും കിട്ടും, പ്ലസ് ആൻഡ് മൈനസ്. ഇതിൻ്റെ പാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് 2 പ്രോബുകൾ ഇവിടെയും മൾട്ടിമീറ്റർ ഇവിടെ ആയിട്ടാണ് വരുന്നത്. പ്രോബുകൾ 2 അയച്ചെടുക്കുക. അതിനുശേഷം മൾട്ടിമീറ്റർ എടുക്കുക. മൾട്ടിമീറ്റർ ഇത് ഞാൻ നേരത്തെ മൾട്ടിമീറ്ററിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇത് ഓഫിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാം, ഓരോ കാര്യങ്ങളായിട്ട് ചേഞ്ച് ചെയ്യാൻ കഴിയും. ഈ ചിഹ്നം കാണുന്നത് DC വോൾട്ടേജാണ്. ഇവിടെ 200 M 2000 M 20 വോൾട്ട് 200 വോൾട്ട് 1000 വോൾട്ട് വരെ ഇത് ടെസ്റ്റ് ചെയ്യാം. DC AC ടെസ്റ്റ് ചെയ്യുമ്പോൾ 750 വോൾട്ട് 200 വോൾട്ട് അങ്ങനെ 750 വോൾട്ടിലധികം ഇത് ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഈ മൾട്ടിമീറ്റർ തകരാറ് വരും, ഷോക്ക് കേൾക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇത് മില്ലി ആംബിയർ, ഇത് വെറും ആംബിയർ, ഇത് HF, സിഗ്നൽ ഔട്ട്, കണ്ടിന്യൂറ്റി, റെസിസ്റ്റൻസ്. ഇനി ഇതിൻ്റെ ഞാൻ ആദ്യം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇത് പ്രോബിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. പ്രോബ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കണക്ട് ചെയ്ത് നമ്മൾ ആ സാധനത്തിലേക്ക് നമ്മളിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ സാധനത്തിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ആ ഒബ്ജക്റ്റിലേക്ക് നമുക്കിത് ടച്ച് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രോബ് ആവശ്യമാണ്. അപ്പോൾ പ്രോബിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം ഇതാദ്യം നിങ്ങൾ പരിചയപ്പെടുത്തരാം. ഇലക്ട്രിസിറ്റി ഏതെല്ലാം ഭാഗത്തേക്കാണ് മാറ്റേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ആദ്യമായി മൾട്ടിമീറ്ററിലെ ഓരോ സിമ്പലുകളെ പറ്റി ഓരോ സിമ്പലുകൾ DC വോൾട്ടേജ്, ഇത് ഈ സിമ്പിളാണ് DC വോൾട്ടേജ്. പിന്നീട് AC വോൾട്ടേജ്, റെസിസ്റ്റൻസ്, കണ്ടിന്യൂറ്റി, സിഗ്നൽ ഔട്ട്, പിന്നെ മില്ലി ആംബിയർ. പിന്നീട് നമ്മൾ ജാക്കുകൾ വെക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഈ മൾട്ടിമീറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ജാക്കുകളായിട്ടാണുള്ളത്. 1 2 3. ഈ നമ്മുടെ നമ്മുടെ പ്രോബുകൾ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ 3 ജാക്കുകളിൽ ആയിട്ടാണ് വെക്കേണ്ടത്. ആദ്യത്തെ അടിയിലെ ഭാഗം കോം എന്നതിൽ എഴുതിയതിൽ കോം ഈസ് ഈക്വൽ ടു N നെഗറ്റീവ്, അതായത് മൈനസ്. പിന്നെ ഏറ്റവും അടിയിലത്തെ പോയിൻ്റ് മൈനസിൽ മാത്രമായിരിക്കും. അത് ഏത് മൾട്ടിമീറ്റർ, ഇതല്ലാന്ന് ഏത് മൾട്ടിമീറ്റർ ആയാലും അടിയിലത് മൈനസ് ആയിരിക്കും. സെക്കൻഡ് പ്ലസ്, പിന്നെ തേർഡും പ്ലസ്. എങ്ങനെയാണ് ഈ പ്ലസ് 2 എണ്ണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഈ താഴെ കാണുന്ന കോമിൽ നെഗറ്റീവ് നമ്മൾ വെക്കണം, മൈനസ് പ്രോബ്. സെക്കൻഡിൽ AC വോൾട്ടേജ്, DC വോൾട്ടേജ്, മില്ലി ആംബിയർ, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്. പിന്നെ തേർഡ് പ്രോബിൽ തേർഡ് ജാക്കിലായിട്ട് നമുക്ക് ആംബിയർ മാത്രം ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തേർഡ് ജാക്കിൽ കണക്ട് ചെയ്യണം. ആദ്യമായിട്ട് നമുക്ക് ഈ ജാക്കിൽ നെഗറ്റീവ് പ്രോബ് കണക്ട് ചെയ്യാം. നമ്മളിപ്പോൾ കണക്ട് ചെയ്തു. ഇനി സെക്കൻഡ് പ്രോബിൽ നമുക്ക് മില്ലി ആംബിയറും AC വോൾട്ടേജും DC വോൾട്ടേജും അതുപോലെ തന്നെ കണ്ടിന്യൂറ്റിയും റെസിസ്റ്റൻസും നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് പ്രോബിൽ ഈ റെഡ് പ്രോബ് പോസിറ്റീവ് പ്രോബ് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പ്രോബ് കണക്ട് ചെയ്യാൻ പോവുകയാണ്. കണക്ട് ചെയ്തു. ഇനി ഇതിൻ്റെ വർക്കിങ്ങിന് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ട് DC വോൾട്ടേജ് അളക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ DC വോൾട്ടേജിൽ 1000, 200, 20 ഇങ്ങനെ 3 സെക്ഷൻ, 5 സെക്ഷൻ ഉണ്ട്. അതിലും താഴെയുള്ളത്, ഇത് മുകളിലുള്ളത്. ഈ ആദ്യം നമുക്ക് ഒരു 9 വോൾട്ട്, ആദ്യമായി തന്നെ നമ്മൾ 9 വോൾട്ട് ബാറ്ററിയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് 3ഉം 9 വോൾട്ട് ബാറ്ററിയൊക്കെ തന്നെ ആണെങ്കിലും ഇതിൽ ചിലത് യൂസ് ചെയ്യാത്തതും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മാത്രം യൂസ് ചെയ്ത ഒരു 9 വോൾട്ട് ബാറ്ററി എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്ന് പഠിക്കാം. 2 പ്രോബുകൾ എടുക്കുക മൾട്ടിമീറ്ററിൻ്റെ. ആദ്യം നമ്മൾ ഇത് എന്തായാലും 20 വോൾട്ടിന് താഴെയാണ്. അപ്പോൾ നമുക്ക് 20 വോൾട്ടിലിടാം. 20 വോൾട്ടിലിട്ട് കഴിഞ്ഞു. ഇനി അത് ടെസ്റ്റ് ചെയ്യണം.
അപ്പോൾ ഈ പ്രോബ് പിടിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മുകളിലേക്ക് അപ്പുറത്തേക്ക് നമ്മളെ കൈ ടച്ചായാൽ വലിയ എന്തെങ്കിലും ടെസ്റ്റിംഗ് ആണ് നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ കൈ ഷോക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പ്ലസ് മൈനസ് അങ്ങനെ അത് പ്രോബ് വെക്കണം. പ്രോബ് വയ്ക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 8:31-32 വീഡിയോ സൂം ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 8 കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. 8:32, 8:31 അങ്ങനെയാണ് കാണുക. 8:32 8 വോൾട്ട് ഉണ്ട്. 8:32 വോൾട്ട് ഇതിപ്പോൾ ഉണ്ട്. ഇത് ഏകദേശം ഇത് 9 വോൾട്ട് ബാറ്ററി. ഇത് കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് 8:32 വോൾട്ട് ഉണ്ട്. പിന്നെ നമുക്ക് കാണിക്കാനുള്ളത് വേറൊരു വോൾട്ടാണ്. ഇത് കുറേ ഉപയോഗിച്ചതാണ്, കൂടുതൽ ഉപയോഗിച്ചതാണിത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഉപയോഗിച്ച് ഈ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിലൊരു 5:30, 5:32 കാണിക്കുന്നത്. അതിന് ശേഷം ഇതൊരു റീചാർജബിൾ ബാറ്ററിയാണ്. ഇത് വളരെ കുറവാണ്. ഞാൻ കുറേ വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ചതാണ്. ഇതിൻ്റെ വോൾട്ട് എന്ന് പറയുമ്പോൾ 0.67, 17 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ യഥാർത്ഥ രീതിയിൽ പ്രോബ് വെക്കുമ്പോൾ കാണിക്കുന്നു. ഇനി അഥവാ നമ്മൾ ഇത് മാറ്റിയിട്ടാണ്, അതായത് ഇതിൻ്റെ പോളാരിറ്റി മാറ്റിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് ഇതിൽ ശരിയായി കാണിക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിലും അങ്ങനെ കാണിക്കണമെന്നില്ല. ഇതിൻ്റെ സിമ്പിളായിട്ട് സൈഡിലൊരു മൈനസ് മാർക്ക് വരും. പിന്നീട് കാണിക്കാനുള്ളത് ഇപ്പോൾ DC വോൾട്ടേജിൻ്റെ ഏകദേശം രൂപം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിനി ഇപ്പോൾ ഈ 9 വോൾട്ട് ബാറ്ററി ടെസ്റ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ പഠിച്ചു 20 വോൾട്ടിൽ ഇട്ടിട്ട്. ഇനി നമുക്ക് AC വോൾട്ടേജ് ഇപ്പോൾ അളക്കണ്ട, ആംപിയർ. അപ്പോൾ അതിന് പകരം നമുക്ക് കണ്ടിന്യൂറ്റി അളക്കാം. കണ്ടിന്യൂറ്റി അളക്കാൻ ആദ്യം നമ്മുടെ ഈ താഴെ കാണുന്ന ബസറിൻ്റെയും ഡയോഡിൻ്റെയും ചിഹ്നമുള്ള ഈ ഭാഗത്തേക്ക് നമുക്ക് സെലക്ടർ സ്വിച്ച് മാറ്റിയിടണം. ഇപ്പോൾ ഞാൻ മാറ്റിയിട്ടു. മുകളിൽ 1 കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ കണക്ട് ചെയ്യാൻ പോവുകയാണ്. കണ്ടിന്യൂറ്റി കാണിക്കാനായിട്ട് 2 വയറുകൾ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഒരു വയറ്. ഇതിൻ്റെ 2 ഭാഗം സ്ട്രിപ്പ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ 2 ഭാഗം സ്ട്രിപ്പ് ചെയ്യണം. നമുക്ക് ഒരു ഭാഗം സ്ട്രിപ്പ് ചെയ്തു. ശേഷം അതേ വയറിനെ അപ്പുറം കൂടി സ്ട്രിപ്പ് ചെയ്യണം. നല്ലതാണോ അതോ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ലേ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണം. നല്ല വയറാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി കാണിക്കും. അതേസമയം അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിൽ കാണിക്കില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിന്യൂറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ബസർ ശബ്ദം ഉണ്ടാക്കി കണ്ടിന്യൂറ്റി കാണിക്കും. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല, അതായത് ഇത് അത്ര നല്ലതല്ല. കണ്ടിന്യൂറ്റി കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 2 പ്രോബുകൾ തമ്മിൽ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ബസർ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം നമ്മൾ മറ്റൊരു വയർ, അത് ഏതെങ്കിലും ഒരു ജാലകത്തിലൂടെയോ ഒരു വയറിലൂടെയോ അതോ നേരിട്ടോ കണക്ഷൻ വരുമ്പോഴാണ് കണ്ടിന്യൂറ്റി കാണിക്കുക. മറ്റൊരു വയർ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അങ്ങനെ 2 അറ്റങ്ങളിലായിട്ടാണ് ഈ പ്രോബ് വെക്കേണ്ടത്. കാണിക്കുന്നുണ്ട്, കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടിന്യൂറ്റിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു വയറിൻ്റെ 2 അറ്റങ്ങളിലായിട്ട് ഈ 2 പ്രോബുകൾ വെക്കുമ്പോൾ ഒന്നിൽ നേരിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വയറിലൂടെയോ കടക്കുമ്പോൾ കണ്ടിന്യൂറ്റി അവിടെ കാണിക്കും. ഇനി നമുക്ക് റെസിസ്റ്റൻസ് നോക്കാം. റെസിസ്റ്റൻസിനായത് ഈ ഭാഗത്ത് നമുക്ക് നോക്കണം. അതായത് റെസിസ്റ്റൻസിൻ്റെ സിമ്പിൾ ഇതാണ് റെസിസ്റ്റൻസിൻ്റെ സിമ്പിൾ. അപ്പോൾ ഈ റെസിസ്റ്റൻസിൻ്റെ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഏകദേശം ഒരു
ഒരു റെസിസ്റ്ററാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ നമ്മൾ റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിസ്റ്റൻസ് ഏകദേശം 1K ആയതുകൊണ്ട് 2K താഴത്തായിട്ട് ഇതിൻ്റെ റെസിസ്റ്റൻസ് വരും. അപ്പോൾ പോളായിട്ട് നോക്കുമ്പോൾ ഈ ഭാഗമാണ് പോസിറ്റീവായിട്ട് വരുന്നത്, മറ്റു ഭാഗം നെഗറ്റീവും. ഇപ്പോൾ റെസിസ്റ്റൻസ് ഇതിൽ കാണിക്കുന്നുണ്ട്. സൂം ചെയ്യേണ്ടി വരും, വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. റെസിസ്റ്റൻസ് ഇതാ അവിടെ ഏകദേശം ഒരു 108 ഒക്കെ കാണിക്കുന്നുണ്ട്. അതായത് 1K റെസിസ്റ്ററാണ്, അതുകൊണ്ടാണ് 108 കാണിക്കുന്നത്. 108 ആണ് കാണിക്കുന്നത്. 99 അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഞാനിത് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിസ്റ്റർ 98ഉം 99 ഒക്കെ കാണിക്കുന്നത്, അതായത് 1K റെസിസ്റ്ററാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ റെസിസ്റ്ററും ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട്. AC വോൾട്ടേജ് ഇപ്പോൾ കാണിക്കണോ എന്ന് ചോദിച്ചാൽ കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇപ്പോൾ ഏകദേശം നമ്മൾ പലതും കാണിച്ചു തന്നു. ഇനിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പുറകിലായിട്ട് എഴുതിയിട്ടുണ്ട് വാർണിങ്ങോ കാര്യങ്ങളെല്ലാം. ഇത് എത്രത്തോളം ബാറ്ററി കൊള്ളും, എന്താണ് എങ്ങനെയാണെന്നൊക്കെ കാണാം ആദ്യം. അപ്പോൾ അതിനായിട്ട് ബാറ്ററി ഇതിലേക്ക് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ 9 വോൾട്ട് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി സ്ക്രൂ ഒഴിവാക്കണം. അത് ഒഴിവാക്കി ഇനി അടുത്തത്. ഇപ്പോൾ രണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് അഴിക്കാം സൂക്ഷിച്ച്. ഓക്കെ, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 9 വോൾട്ട് ബാറ്ററിയാണ്. പീക്ക് പവറിന് എഴുതിയിട്ടുള്ള ബസർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഓവർ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇളക്കാൻ പാടില്ല. കാരണം അത്ര പവർഫുള്ളൊന്നുമല്ല, ഒരൊറ്റ PC ബോർഡിലൊക്കെ ആയിട്ടൊന്ന് ഒതുങ്ങുന്നത്. നമുക്ക് കേസ് പഴയ പോലെ സ്ക്രൂ ചെയ്ത് അടക്കാം. അപ്പോൾ അപ്പോൾ ഈ സ്ക്രൂ നമുക്ക് തിരിച്ച് ടൈറ്റാക്കണം. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു സെറ്റാണ്, സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. വളരെ നല്ല, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നോക്കിയെടുക്കാവുന്ന സെറ്റാണ്. അത് പലതരം ടിപ്പുകൾ ഉപയോഗിക്കുന്നു. ഇതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ വേണമെങ്കിൽ ഇടാം. ഏത് ടിപ്പുകൾ വേണമെങ്കിലും നമുക്കിതിൽ വെച്ച് സ്ക്രൂ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, 13 മിനിറ്റോളൊക്കെ ആയതിന് കാരണം ഞാൻ പറയുകയാണ്, ഏറ്റവും നല്ല ഏതൊരു ഇലക്ട്രീഷ്യനും ഏറ്റവും അത്യാവശ്യമായൊരു ടൂളാണ് മൾട്ടിമീറ്റർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ തീർച്ചയായും ഇത് വാങ്ങണം. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രത്തോളമാണ്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്നും പറയുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ. ബൈ.